നമസ്കാരം, ഋഷിപ്രോക്തൻ ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ബുധന്റെ രാശിമാറ്റവും അതിന്റെ ഫലങ്ങളുമാണ് പറയുന്നത്. ബുധൻ രാശി മാറുകയാണ്. ഇപ്പോൾ മിഥുനൻ രാശിയിലാണ് ബുധൻ നിൽക്കുന്നത്. സ്വക്ഷേത്രമായിട്ടുള്ള മിഥുനൻ രാശിയിൽ നിന്ന് ചന്ദ്രന്റെ രാശിയായിട്ടുള്ള കർക്കിടകൻ രാശിയിലേക്കാണ് ബുധൻ മാറുന്നത്. ബുധനെ സംബന്ധിച്ച് ചന്ദ്രൻ ശത്രു ഗ്രഹമാണ്. എന്നാൽ ചന്ദ്രനെ സംബന്ധിച്ച് ബുധൻ ബന്ധുഗ്രഹമാണ്. ബുധൻ ഓരോ ഭാവത്തിലും നിന്നാലുള്ള ഫലത്തെയാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഓരോ രാശിക്കൂറുകാർക്കും എന്തെല്ലാം ഫലങ്ങളായിരിക്കും ബുധൻ ചെയ്യുക എന്നുള്ളതാണ്. ബുധന്റെ രാശിസ്ഥിതി മൂലമുള്ള ഫലങ്ങൾ മാത്രമാണ്, അതായത് ബുധൻ കർക്കിടകത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഓരോ രാശിക്കാരുടെയും ഫലത്തെ മാത്രമാണ് പറയുന്നത്. എല്ലാ ഗ്രഹങ്ങളുടെയും ഫലത്തെ ചിന്തിച്ച്, ജാതകാലുള്ള ഫലവും ചിന്തിച്ച് വേണം ഒരു മനുഷ്യന്റെ, ഒരു വ്യക്തിയുടെ ഭാവി കാര്യങ്ങളെ ചിന്തിക്കാൻ, ഫലത്തെ നിർണയിക്കാനായിട്ട്. ഇത് കേവലം ബുധന്റെ ഗോചര ഫലം മാത്രമാണ്. ആ ഒരു കാഴ്ചപ്പാടോടുകൂടി വേണം ഈ വീഡിയോ കാണുവാൻ. 2024 June 29 മിഥുനം രാശിയിൽ നിന്ന് ബുധൻ കർക്കിടകൻ രാശിയിലേക്ക് മാറുകയാണ്. അന്ന് പകൽ ഉച്ചയ്ക്ക് ഏതാണ്ട് 12 മണിക്ക് ശേഷം ബുധൻ കർക്കിടകൻ രാശിയിലേക്ക് മാറുകയാണ്. നമുക്ക് ഓരോ രാശിക്കൂറുകാരുടെയും ബുധന്റെ കർക്കിടകൻ രാശിയിലെ സ്ഥിതി മൂലമുള്ള ഫലത്തെ ഒന്ന് പരിശോധിക്കാം. ആദ്യം നമുക്ക് മേടക്കൂറുകാരുടെ ഫലത്തെ നോക്കാം. മേടക്കൂറിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തിക, കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ച് ബുധൻ 4ാം ഭാവത്തിലാണ്. ധനലാഭം ഉണ്ടാകുന്നതാണ്, ബന്ധുക്കൾക്ക് ഐശ്വര്യം ഉണ്ടാകുന്നതാണ്, കൂടാതെ കുടുംബ അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ച് ബുധൻ വളരെ അനുകൂല ഫലമാണ് ചെയ്യുന്നത്. അടുത്തത് നമുക്ക് ഇടവക്കൂറുകാരുടെ ബുധന്റെ രാശിമാറ്റ ഫലം ഒന്ന് നോക്കാം. ബുധൻ കർക്കിടകക്കൂറിൽ നിൽക്കുമ്പോൾ ഇടവക്കൂറുകാരുടെ ഫലത്തെ പരിശോധിക്കാം. ഇടവക്കൂറിൽ വരുന്നത് കാർത്തികയുടെ 3/4, രോഹിണി, മകയരത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. ഇടവക്കൂറുകാർക്ക് ബുധൻ 3ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. 3ാം ഭാവത്തിൽ നിൽക്കുന്നത് അത്ര നല്ല ഫലമായിട്ടല്ല പറയുന്നത്. ശത്രുക്കളിൽ നിന്നുള്ള ഭയം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടായേക്കാം. കൂടാതെ അധികാരസ്ഥാനങ്ങളിൽ നിന്ന് എതിർപ്പും പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. അടുത്തത് നമുക്ക് മിഥുനക്കൂറുകാരുടെ ബുധന്റെ കർക്കിടകൻ രാശിയിലെ സ്ഥിതി മൂലമുള്ള ഫലത്തെ നോക്കാം. മിഥുനക്കൂറിൽ വരുന്നത് മകയിരത്തിന്റെ 2ാം പകുതി, തിരുവാതിര, പുണർത്തത്തിന്റെ 3/4 എന്നീ നക്ഷത്രങ്ങളാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് രാശ്യാധിപനാണ്. 2ാം ഭാവത്തിലാണ് ബുധൻ വരുന്നത്. അതുകൊണ്ട് തന്നെ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് വളരെ നല്ല സമയമാണ്. ധനപുഷ്ടി ഉണ്ടാകുന്നതാണ്, കൂടുതൽ വാഗ്വിലാസം ഉണ്ടാകുന്നതാണ്, സംസാരിച്ച് മറ്റുള്ളവരെ വശത്താക്കാനുള്ള കഴിവ് ഈ സമയത്ത് വർദ്ധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഐശ്വര്യവും മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ഉണ്ടാകുന്നതാണ്. അടുത്തത് നമുക്ക് കർക്കിടകക്കൂറുകാരുടെ ബുധന്റെ കർക്കിടക രാശിയിലെ സ്ഥിതി മൂലമുള്ള ഫലത്തെ നോക്കാം. കർക്കിടകക്കൂറിൽ വരുന്നത് പുണർത്തത്തിന്റെ 1/4, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് ബുധൻ ജന്മരാശിയിലാണ്. അതുകൊണ്ട് തന്നെ ബന്ധുക്കളോട് കലഹം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, കരുതലെടുക്കുക. സർക്കാർ സംബന്ധമായിട്ടുള്ള ചില വാക്കുതർക്കങ്ങളും ഒക്കെ ഉണ്ടായേക്കാം. അതുമൂലം ധനനഷ്ടം ഉണ്ടായേക്കാം. കൂടാതെ ദൂരദേശ യാത്രയൊക്കെ ആവശ്യമായി വന്നേക്കാം. അടുത്തത് നമുക്ക് ചിങ്ങക്കൂറുകാരുടെ ബുധൻ കർക്കിടകത്തിൽ നിൽക്കുമ്പോഴുള്ള ഫലത്തെ നോക്കാം. ചിങ്ങക്കൂറിൽ വരുന്നത് മകം, പൂരം, ഉത്രം, കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ബുധൻ 12ാം ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ ശത്രുക്കളിൽ നിന്ന് ഉപദ്രവങ്ങൾ ഉണ്ടായേക്കാം, രോഗപീഡ ഉണ്ടായേക്കാം, ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. അതൊക്കെ ഒന്ന് കരുതലെടുക്കുക. അടുത്തത് നമുക്ക് കന്നിക്കൂറുകാരുടെ ബുധൻ കർക്കിടകത്തിൽ നിന്നാലുള്ള ഫലത്തെ നോക്കാം. കന്നിക്കൂറിൽ ഉൾപ്പെടുന്നത് ഉത്രത്തിന്റെ 3/4, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ബുധൻ 11ാം ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ സംഭാഷണ കാര്യങ്ങളിലൊക്കെ സാമർഥ്യം ഉണ്ടാകുന്നതാണ്. മറ്റുള്ളവരെ വശത്താക്കാൻ സംഭാഷണത്തിലൂടെ സാധിക്കുന്നതാണ്. കൂടാതെ ധനലാഭം ഉണ്ടാകുന്ന സമയമാണ്, സുഖം ഉണ്ടാകുന്നതാണ്. അതോടൊപ്പം തന്നെ കാര്യ വിജയവും ഉണ്ടാകുന്നതാണ്. കൂടാതെ കുടുംബ സൗഖ്യം ഉണ്ടാകുന്ന സമയമാണ്. സന്താന സൗഖ്യവും ഫലമായി പറയണം. അടുത്തത് നമുക്ക് തുലാക്കൂറുകാരുടെ ബുധൻ കർക്കിടകത്തിൽ നിന്നാലുള്ള ഫലത്തെ നോക്കാം. തുലാക്കൂറുകാരെ സംബന്ധിച്ച് ബുധൻ 10ാം ഭാവത്തിലാണ്. തുലാക്കൂറിൽ വരുന്നത് ചിത്തിരയുടെ 2ാം പകുതി, ചോതി, വിശാഖത്തിന്റെ 3/4 എന്നീ നക്ഷത്രങ്ങളാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ച് ബുധൻ 10ാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ശത്രുക്കളുടെ നാശമുണ്ടാകുന്നതാണ്, അതായത് ശത്രുക്കളുടെ ഉപദ്രവം ഇല്ലാതാകുന്നതാണ് എന്നർത്ഥം. കൂടാതെ ധനലാഭം ഉണ്ടാകുന്നതാണ്, ദാമ്പത്യ സുഖം ഉണ്ടാകുന്നതാണ്. അടുത്തത് നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ ബുധൻ കർക്കിടകത്തിൽ നിന്നാലുള്ള ഫലത്തെ നോക്കാം. വൃശ്ചികക്കൂറിൽ വരുന്നത് വിശാഖത്തിന്റെ 1/4, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ബുധൻ 9ാം ഭാവത്തിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അല്പം ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. അത്തരം കാര്യങ്ങളിലൊക്കെ കരുതലെടുക്കുക. അടുത്തത് നമുക്ക് ധനുക്കൂറുകാരുടെ ബുധന്റെ കർക്കിടക രാശിയിലെ സ്ഥിതി മൂലമുള്ള ഫലത്തെ നോക്കാം. ധനുക്കൂറിൽ വരുന്നത് മൂലം, പൂരാളം, ഉത്രാളം, കാൽ എന്നീ നക്ഷത്രങ്ങളാണ്.
തനിക്കൂറുകാരെ സംബന്ധിച്ച് ബുധൻ എട്ടാം ഭാവത്തിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കാര്യവിജയം ഉണ്ടാകുന്നതാണ്, പുത്ര സൗഖ്യം ഉണ്ടാകുന്നതാണ്, നൂതന വസ്ത്രങ്ങളൊക്കെ ലഭിക്കുന്നതാണ്, ധനപുഷ്ടി ഉണ്ടാകുന്നതാണ്, കൂടാതെ എല്ലാ കാര്യങ്ങളിലും സാമർഥ്യം ഉണ്ടാകുന്നതാണ്, മനസ്സുഖം ഉണ്ടാകുന്നതാണ്. അടുത്ത് നമുക്ക് മകരക്കൂറുകാരുടെ ബുധൻ കർക്കിടകത്തിൽ നിന്നാലുള്ള ഫലത്തെ നോക്കാം. മകരക്കൂറുകാരെ സംബന്ധിച്ച് ബുധൻ ഏഴാം ഭാവത്തിലാണ് മകരക്കൂറിൽ ഉൾപ്പെടുന്നത്. ഉത്രാടത്തിന്റെ മുക്കാൽ ഭാഗം, തിരുവോണം, ആവിട്ടത്തിന്റെ ആദ്യപകുതി എന്നീ നക്ഷത്രങ്ങളാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് ബുധൻ ഏഴാം ഭാവത്തിൽ നിൽക്കിയാൽ കലഹമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എല്ലാവരുമായിട്ടും സംസാരത്തിലും പ്രവൃത്തിയിലും വാക്കും പ്രവൃത്തിയും ഒക്കെ നല്ല രീതിയിൽ നിയന്ത്രിച്ച് കലഹത്തിനുള്ള സാധ്യതകളെ കുറയ്ക്കുക. അടുത്ത് നമുക്ക് കുംഭക്കൂറുകാരുടെ ബുധൻ കർക്കിടകത്തിൽ നിന്നാലുള്ള ഫലത്തെ നോക്കാം. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ബുധൻ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. കുംഭക്കൂറിൽ വരുന്നത് അവിട്ടത്തിന്റെ രണ്ടാം പകുതി, ചതയം, പൂരിട്ടാദിയുടെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് കാര്യവിജയം ഉണ്ടാകുന്നതാണ്, സൗഭാഗ്യം ഉണ്ടാകുന്നതാണ്, കൂടാതെ ഉന്നത സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അടുത്ത് നമുക്ക് മീനക്കൂറുകാരുടെ ബുധൻ കർക്കിടകത്തിൽ നിന്നാലുള്ള ഫലത്തെ നോക്കാം. മീനക്കൂറിൽ വരുന്നത് പൂരിട്ടാദിയുടെ കാൽഭാഗം, ഉത്രിട്ടാദി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ച് ബുധൻ അഞ്ചാം ഭാവത്തിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്, ഭാര്യ, സന്താനങ്ങൾ തുടങ്ങിയ ബന്ധുജനങ്ങളുമായി കലഹിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരം കലഹ പ്രവണതകളൊക്കെ ഒഴിവാക്കി മനസ്സിനെ സ്വസ്ഥമാക്കി എല്ലാവരുമായിട്ടും സ്നേഹത്തോടെ പെരുമാറുക. ഇത്രയും കാര്യങ്ങളാണ് ബുധൻ ജൂൺ മാസം 29-ാം തീയതി രാശി മാറി കർക്കിടകത്തിൽ എത്തുമ്പോൾ ഓരോ രാശിക്കൂറുകാർക്കും ഫലമായി വരിക. ഇത് ബുധന്റെ രാശിസ്ഥിതി മൂലമുള്ള ഫലം മാത്രമാണ്. എല്ലാ ഗ്രഹങ്ങളുടെയും ഇതുപോലെ ഒന്നിച്ച് ഫലത്തെ കണക്കാക്കി വേണം നക്ഷത്ര ഫലം പറയാൻ. ബുധന്റെ രാശിമാറ്റ ഫലം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. അടുത്ത ദിവസങ്ങളിൽ ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളും വീഡിയോകളുമായി വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.